ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു പാത്തീസ് കിച്ചൺ വേൾഡ്. ഇന്ന് ഞാൻ ചുമയ്ക്കും ജലദോഷത്തിനൊക്കെ പറ്റിയ നല്ലൊരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു മെഡിസിനും കൂടിയാണ് ഇത്. പെട്ടെന്ന് നമ്മൾക്ക് ചുമയൊക്കെ മാറിക്കിട്ടാനും കഫക്കെട്ടൊക്കെ മാറാനും നല്ലൊരു മെഡിസിൻ കൂടിയാണിത്. എനിക്ക് ഇതുപോലെ ചുമ വന്നപ്പോഴും നല്ല കഫക്കെട്ടൊക്കെ വന്നപ്പോൾ ഞാൻ ഉപയോഗിച്ചതാണ്. നല്ല എഫക്റ്റീവായ ഒരു മരുന്ന് കൂടിയാണ്. പെട്ടെന്ന് മാറിക്കിട്ടാനും നല്ലൊരു മെഡിസിൻ കൂടിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. 2 ടേബിൾ സ്പൂൺ കുരുമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കണം. അതുപോലെ തന്നെയാണ് കുരുമുളക് നന്നായിട്ട് ചതച്ചെടുത്താൽ മതി, പൗഡർ ആക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് നന്നായി അതിൻ്റെ കളറ് മാറി വരുമ്പോൾ നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇറക്കി വയ്ക്കാം. ഇപ്പം നന്നായി ഇഞ്ചിയും കുരുമുളകും കൂടി നന്നായി തിളച്ച് അതിൻ്റെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് സ്ട്രെയിനറിൽ അരിച്ചൊഴിക്കാം. കുരുമുളകും ഇഞ്ചിയും ചേർത്തുകൊണ്ട് നന്നായിട്ട് എരിവുണ്ടാവും. അപ്പോൾ എരിവ് അധികം വേണ്ടാത്തവർക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിളപ്പിച്ച് ഉപയോഗിച്ചാലും മതിയാകും. പക്ഷേ ഇത്രയും അളവിൽ നല്ല എരിവിൽ ഇതിനെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ മരുന്നിൻ്റെ എഫക്റ്റ് നമുക്ക് നന്നായിട്ട് ഉണ്ടാവുക. ചുമ നന്നായി മാറാനുള്ള നല്ലൊരു മെഡിസിൻ കൂടിയാണിത്. എനിക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു മെഡിസിൻ കൂടിയാണ്. പെട്ടെന്ന് എനിക്ക് നന്നായി ചുമയുണ്ടായിരുന്നു, അത് മാറാൻ ഒത്തിരി സമയം എടുത്തിരുന്നു. ഒരുപാട് മെഡിസിൻസ് ഞാൻ കഴിച്ചിരുന്നു, പക്ഷേ എനിക്ക് ഈ മരുന്ന് കഴിച്ചപ്പോഴാണ് എനിക്ക് നന്നായിട്ട് മാറ്റം വന്നത്, എൻ്റെ ചുമ നന്നായി കുറഞ്ഞതും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു യൂസ്ഫുള്ളായ ഒരു മെഡിസിൻ കൂടിയാണിത്. ഇത് നിങ്ങൾ കുറേശ്ശായിട്ട് കഴിച്ചാൽ മതി. അത് ബാലൻസ് വരുന്ന ആ വെള്ളം നമ്മളൊരു ഫ്ലാസ്കിൽ ഒഴിച്ച് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ചുമ കുത്തുന്ന ടൈമിൽ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു 3-4 ദിവസം നമ്മൾക്ക് ഇത് കണ്ടിന്യൂസ് യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ചുമയൊക്കെ മാറും, നമുക്കൊരു ആശ്വാസമാവും. പിന്നെ അതുപോലെ തന്നെ കഫം നന്നായി ഇളകി പോകാനും ഈ മരുന്ന് നല്ലതാണ്. വളരെ ഉപകാരപ്പെട്ട ഒരു മെഡിസിൻ കൂടിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.